Okay, നമ്മുടെ next topics nature of roots of the quadratic equation ആണ്. നമുക്ക് നോക്കാം nature of roots of the quadratic equation. ഞാൻ ഒരു quadratic equation എഴുതാം. ax square plus bx plus c is equal to 0. ഈ quadratic equationന്റെ റൂട്ട്സിന്റെ നേച്ചർ b square minus 4ac ക്ക് ഡിപ്പെൻഡ് ആണ്. where b square minus 4ac is called discriminant എന്ന് പറയും. ഡിസ്ക്രിമിനന്റ് നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യമാണ്. ഇതൊക്കെ വളരെ ബേസിക്സ് കാര്യങ്ങളാണ്. b square minus 4ac greater than 0 and a perfect square roots are rational and distinct. റാഷണൽ നമ്പേഴ്സ് എന്ത് തന്നെയാണ്, റിയൽ നമ്പർ തന്നെയാണ്. നിങ്ങൾ റിയൽ എന്നായിരിക്കും പഠിച്ചിരിക്കുന്നത്. നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കാനുണ്ടായാണ് ഞാൻ റാഷണൽ എന്ന് ഡിനോട്ട് ചെയ്തത്. കാരണം ബി സ്ക്വയർ മൈനസ് 4ac ഗ്രേറ്റർ ദാൻ 0 ആൻഡ് പെർഫെക്റ്റ് സ്ക്വയർ റൂട്ട്സ് ആർ റാഷണൽ ആൻഡ് ഡിസ്റ്റിങ്. ഞാൻ ഒരു എക്സാമ്പിൾ എടുത്ത് കാണിച്ചു തരാം. ഫോർ എക്സാമ്പിൾ എക്സ് സ്ക്വയർ മൈനസ് 5x പ്ലസ് 6 ഈക്വൽ ടു 0. ബി സ്ക്വയർ മൈനസ് 4ac ഞാൻ ചെക്ക് ചെയ്യുന്നു. ബി സ്ക്വയർ മൈനസ് 4ac ചെക്ക് ചെയ്യുന്നു. മൈനസ് 5 ദ ഹോൾ സ്ക്വയർ മൈനസ് 4 ഇൻറ്റു 1 ഇൻറ്റു 6 ദാറ്റ് ഈസ് 25 മൈനസ് 24 ഇസ് ഈക്വൽ ടു 1. ബി സ്ക്വയർ മൈനസ് 4ac നമുക്ക് കിട്ടിയത് ബി സ്ക്വയർ മൈനസ് 4ac ഇസ് ഈക്വൽ ടു 1 ആണ് കിട്ടിയത്. 1 ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണ്. 1 സ്ക്വയർ ഈസ് ഓൾവേസ് 1. ഇതിൻ്റെ റൂട്ട് എപ്പോഴും ഡിസ്റ്റിങ്ക്റ്റ് ആയിരിക്കും. Roots are rational and distinct. That is x equal to minus b plus or minus root of b square minus 4ac by 2a വെച്ച് ചെയ്താൽ നമുക്ക് വാല്യൂ എന്ത് കിട്ടും? x equal to 2 എന്നും x equal to 3 എന്ന് രണ്ട് സൊല്യൂഷൻ കിട്ടും. ശരിയല്ലേ? സോ b square minus 4ac greater than 0 and perfect square roots are rational and distinct. അതാണ് ഫസ്റ്റ് കണ്ടീഷൻ. സെക്കൻഡ് കണ്ടീഷൻ നോക്കാം. ബി സ്ക്വയർ മൈനസ് 4ac ഗ്രേറ്റർ ദാൻ 0 ആൻഡ് നോട്ട് പെർഫെക്റ്റ് സ്ക്വയർ റൂട്ട്സ് ആർ ഇറാഷണൽ ആൻഡ് ഡിസ്റ്റിങ്. ഇറാഷണൽ റൂട്ട്സും റിയൽ റൂട്ട്സ് തന്നെയാണ്. ബി സ്ക്വയർ മൈനസ് 4ac ഗ്രേറ്റർ ദാൻ 0 ആൻഡ് നോട്ട് പെർഫെക്റ്റ് സ്ക്വയർ റൂട്ട്സ് ആർ ഇറാഷണൽ ആൻഡ് ഡിസ്റ്റിങ്ക്റ്റ് ആണ്. അതിനൊരു എക്സാമ്പിൾ നോക്കാം. ഫോർ എക്സാമ്പിൾ എക്സ് സ്ക്വയർ മൈനസ് 4x പ്ലസ് 1 ഇസ് ഈക്വൽ ടു 0. ഞാൻ ബി സ്ക്വയർ മൈനസ് 4ac ചെക്ക് ചെയ്യുന്നു. മൈനസ് 4 ദ ഹോൾ സ്ക്വയർ 4 ഇൻറ്റു 1 ഇൻറ്റു 1 ദാറ്റ് ഈസ് 16 മൈനസ് 4. നമുക്ക് കിട്ടുന്നത് എത്ര? 16 മൈനസ് 4 ദാറ്റ് ഈസ് 12. 12 ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ല. 12 ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ല. ഞാൻ ഇതിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പോവാണ്. എക്സ് ഈക്വൽ ടു മൈനസ് ബി പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് ബി സ്ക്വയർ മൈനസ് 4ac by 2a that is minus b നോക്കിയേ minus of minus 4 plus or minus 12 divided by 2 into 1 that is 4 plus or minus 12 into 1 that is equal to square root of 12 ആണ്. square root of 12 ആണ്. that is 4 plus or minus square root of 12 means 4 into 3 by 2 that is equal to 4 plus or minus 2 root 3 by 2. 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 2 plus or minus root 3 എന്ന് കിട്ടും. ദാറ്റ് ഈസ് രണ്ട് റൂട്ട് കിട്ടി. ഒരു റൂട്ട് 2 plus root 3 എന്നും കിട്ടി. നെക്സ്റ്റ് റൂട്ട് 2 minus root 3 എന്നും കിട്ടി. ഓക്കെ അല്ലേ? ബി സ്ക്വയർ മൈനസ് 4ac ഗ്രേറ്റർ ദാൻ 0 നോട്ട് പെർഫെക്റ്റ് സ്ക്വയർ റൂട്ട്സ് ആർ ഇറാഷണൽ. ഇറാഷണൽ റൂട്ട്സ് ആണ് നമുക്കിവിടെ കിട്ടിയത്. ദേ ആർ ഡിസ്റ്റിങ്. ഒരു കാര്യം കൊണ്ടുണ്ട്, ഇറാഷണൽ റൂട്ട്സ് ഒക്കേഴ്സ് കോഞ്ചുഗേറ്റ് പെയർ. 2 plus root 3യുടെ കോഞ്ചുഗേറ്റ് ആണ് 2 minus root 3. ദാറ്റ് മീൻസ് സപ്പോസ് ഇറാഷണൽ റൂട്ട്സ് ആൽഫ പ്ലസ് റൂട്ട് ബീറ്റ ആണെങ്കിൽ നെക്സ്റ്റ് റൂട്ട് ഈസ് എ ഫോം ഓഫ് ആൽഫ മൈനസ് റൂട്ട് ബീറ്റ തന്നെ ആയിരിക്കും. ദാറ്റ് മീൻസ് ഈ ബി സ്ക്വയർ മൈനസ് 4ac ഗ്രേറ്റർ ദാൻ 0 നോട്ട് പെർഫെക്റ്റ് സ്ക്വയർ. പെർഫെക്റ്റ് സ്ക്വയർ അല്ലെങ്കിൽ റൂട്ട്സ് ഇറാഷണൽ ആയിരിക്കും. ഇറാഷണൽ റൂട്ട്സ് ഒക്കേഴ്സ് ഇൻ കോഞ്ചുഗേറ്റ് പെയർ. കോഞ്ചുഗേറ്റ് പെയർ ആയിട്ടായിരിക്കും റൂട്ട്സ് ഒക്കർ ചെയ്യുന്നത്. അതിനുള്ള എക്സാമ്പിളാണ് നോക്കിയേ. ഇവിടെ നമുക്ക് കിട്ടിയത് 2 plus root 3 എന്നും 2 minus root 3 എന്നുമാണ്. അപ്പോൾ നമുക്കൊരു ജനറൽ തിയറി പറയാം.
irrational roots occurs in conjugate pair. That is, ഒരു റൂട്ട് ആൽഫ പ്ലസ് റൂട്ട് ബീറ്റ എന്ന ഫോം ആണെങ്കിൽ രണ്ടാമത്തെ റൂട്ട് ആൽഫ മൈനസ് റൂട്ട് ബീറ്റ എന്ന ഫോം ആണ്. ഒരു കണ്ടീഷനുണ്ട്, ഈ ക്വാഡ്രാറ്റിക് ഇക്വേഷനിലെ എയും ബിയും സിയും റാഷണൽ ആയിരിക്കണം. എയും ബിയും സിയും റാഷണൽ ആയിരിക്കും. അപ്പം ഞാൻ തിയറി ഒന്നുകൂടെ പറയാം. ഈ ബി സ്ക്വയർ മൈനസ് 4ac ഗ്രേറ്റർ ദാൻ 0 ആൻഡ് നോട്ട് പെർഫെക്റ്റ് സ്ക്വയർ റൂട്ട്സ് ഇറാഷണൽ ആയിരിക്കും. ഇറാഷണൽ റൂട്ട്സ് കോഞ്ചുഗേറ്റ് പെയർ ആയിട്ടായിരിക്കും കാണുന്നത്. ആ കോഞ്ചുഗേറ്റ് പെയറിൻ്റെ ഫോം ഇങ്ങനെയാണ്. ഒരു റൂട്ട് ആൽഫ പ്ലസ് റൂട്ട് ബീറ്റ ആണെങ്കിൽ രണ്ടാമത്തെ റൂട്ടും ആൽഫ മൈനസ് റൂട്ട് ബീറ്റ ആയിരിക്കും. ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ ഈ ക്വാഡ്രാറ്റിക് ഇക്വേഷനിലെ എയും ബിയും സിയും റാഷണൽ നമ്പേഴ്സ് ആയിരിക്കണം എന്നൊരു കണ്ടീഷനുണ്ട്. ക്ലിയർ അല്ലേ? ഈ ബി സ്ക്വയർ മൈനസ് 4ac ഗ്രേറ്റർ ദാൻ 0 ആൻഡ് നോട്ട് പെർഫെക്റ്റ് സ്ക്വയർ റൂട്ട്സ് ആർ ഇറാഷണൽ റൂട്ട്സ്. ദേ ആർ ഡിസ്റ്റിങ്ക്ട്. രണ്ട് വ്യത്യസ്തമായ റൂട്ട് കിട്ടും. അത് ഇറാഷണൽ ആയിരിക്കും. ആ റൂട്ട് ഇവിടെ കിട്ടി നോക്കിയേ. ഇവിടെ 2 പ്ലസ് റൂട്ട് 3 എന്നൊരു റൂട്ടും കിട്ടി, 2 മൈനസ് റൂട്ട് 3 എന്നൊരു റൂട്ടും കിട്ടി. ദാറ്റ് മീൻ ഇറാഷണൽ റൂട്ട്സ് ഒക്കേഴ്സ് കോഞ്ചുഗേറ്റ് പെയർ. ഇറാഷണൽ റൂട്ട് കോഞ്ചുഗേറ്റ് പെയർ ആയിട്ടായിരിക്കും കാണപ്പെടുന്നത്. ദാറ്റ് ഈസ് ആൽഫ പ്ലസ് റൂട്ട് ബീറ്റ ഒരു റൂട്ടാണെങ്കിൽ രണ്ടാമത്തെ റൂട്ട് ആൽഫ മൈനസ് റൂട്ട് ബീറ്റ ആയിരിക്കും. പക്ഷേ ക്വാഡ്രാറ്റിക് ഇക്വേഷനിലെ എയും ബിയും സിയും എപ്പോഴും റാഷണൽ നമ്പേഴ്സ് ആയിരിക്കണം. അത് അതിൻ്റെ ഒരു കണ്ടീഷനാണ്. ക്ലിയർ അല്ലേ? ഇനി മൂന്നാമത്തെ കണ്ടീഷൻ നോക്കാം. ബി സ്ക്വയർ മൈനസ് 4ac ഈക്വൽ ടു 0 ആണെങ്കിൽ റൂട്ട്സ് ആർ റാഷണൽ, ദാറ്റ് ഈസ് റിയൽ ആൻഡ് ഈക്വൽ. കാരണം x ഈക്വൽ ടു മൈനസ് ബി പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് ബി സ്ക്വയർ മൈനസ് 4ac അല്ലേ അതിൻ്റെ റൂട്ട്സ്. അവിടെ ഈ ബി സ്ക്വയർ മൈനസ് 4ac എന്തായിപ്പോയി? 0 ആയിപ്പോയി. സോ സൊല്യൂഷൻ x ഈക്വൽ ടു മൈനസ് ബി ബൈ 2 എന്ന് കിട്ടത്തില്ലേ? ഒരൊറ്റ റൂട്ടേ കിട്ടത്തുള്ളൂ. സോ രണ്ട് റൂട്ടും ഐഡൻറ്റിക്കൽ ആയിരിക്കും. അപ്പോൾ ബി സ്ക്വയർ മൈനസ് 4ac ഈക്വൽ ടു 0 ആണെങ്കിൽ റൂട്ട്സ് ആർ റാഷണൽ ആൻഡ് ഈക്വൽ റൂട്ട്സ് ആയിരിക്കും. എല്ലായ്പ്പോഴും റൂട്ട്സ് എപ്പോഴും ഈക്വൽ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ നമ്മൾ എക്സ് സ്ക്വയർ മൈനസ് 6x പ്ലസ് 9 എടുത്ത് നോക്കാം. അവിടെ ബി സ്ക്വയർ മൈനസ് 4ac നമുക്ക് ചെക്ക് ചെയ്യാം. ദാറ്റ് ഈസ് മൈനസ് 6 ദ ഹോൾ സ്ക്വയർ മൈനസ് 4 ഇൻറ്റു 1 ഇൻറ്റു 9 ദാറ്റ് ഈസ് 36 മൈനസ് 36. നമുക്ക് എന്ത് കിട്ടി? 0 കിട്ടി. ബി സ്ക്വയർ മൈനസ് 4ac ഈക്വൽ ടു 0 ആണ് ഇവിടെ. സോ എക്സ് ഈക്വൽ ടു മൈനസ് ബി ബൈ എ ദാറ്റ് ഈസ് മൈനസ് ഓഫ് മൈനസ് 6 ബൈ 2 ഇൻറ്റു എയുടെ വാല്യൂ എന്താ? 1. സോ 6 ബൈ 2 ഇസ് ഈക്വൽ ടു എന്താ? 3 അല്ലേ? ഒരൊറ്റ റൂട്ടല്ലേ ഉള്ളൂ. ദാറ്റ് ഇസ് എ കണ്ടീഷൻ. അപ്പോൾ ബി സ്ക്വയർ മൈനസ് 4ac ഈക്വൽ ടു 0 ആണെങ്കിൽ റൂട്ട്സ് ആർ റാഷണൽ ആൻഡ് ഈക്വൽ റൂട്ട്സ് ആയിരിക്കും. ഇനി നാലാമത്തെ കണ്ടീഷൻ നോക്കിയേ. അവർ ഫോർത്ത് കണ്ടീഷൻ ബി സ്ക്വയർ മൈനസ് 4ac ലെസ് ദാൻ 0. ബി സ്ക്വയർ മൈനസ് 4ac ലെസ് ദാൻ 0 ആണ്. ദർ എക്സ് നോ റിയൽ റൂട്ട്സ്. റൂട്ട്സ് ആർ ഓൾവേസ് ഇമാജിനറി. ഇമാജിനറി റൂട്ട്സ് ഓൾസോ കോൾഡ് കോംപ്ലക്സ് റൂട്ട്. ഇമാജിനറി ഓൾസോ കോൾഡ് കോംപ്ലക്സ് റൂട്ട്. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ എടുത്ത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. എക്സാമ്പിൾ നോക്കാം നമുക്ക്. ഫോർ എക്സാമ്പിൾ എക്സ് സ്ക്വയർ മൈനസ് 4x പ്ലസ് 13 ഇസ് ഈക്വൽ ടു 0 എടുക്കുന്നു. ബി സ്ക്വയർ മൈനസ് 4ac കണ്ടുപിടിക്കാൻ പോവുകയാണ്. ബി സ്ക്വയർ മൈനസ് 4 ദാറ്റ് ഈസ് മൈനസ് 4 ദ ഹോൾ സ്ക്വയർ 4 ഇൻറ്റു 1 ഇൻറ്റു 13 ദാറ്റ് ഈസ് 16 മൈനസ് 4 into 30 that is equal to 52. So we get minus 36.
b square minus 4, that is 4 minus 4 the whole square minus 4 into 1 into 13, that is 4 square is minus 4 the whole square is 16 minus 4 into 13, that is equal to 52. So we get minus 36. b square minus 4 is less than 0. There exists no real roots. Okay. That means roots imaginary in the imaginary roots in the complex root. That is correct. B square minus 4 is minus 36. The square root of b square minus 4ac means square root of minus 36. That is square root of 36 into minus 1 is equal to square root of 36 into square root of minus 1. Square root of 36 is 6. Square root of minus 1 is an imaginary number. It can be denoted by I. So 6 I. That is square root of minus 1 is equal to I. Square root of minus 1 is equal to I. I means imaginary. Now, I square is equal to minus 1. I square is equal to minus 1. What is the value of I cube? I cube is equal to I square into I. I square the value minus 1 into I. That is minus I. I raised to 4. I raised to 4 is equal to I square the whole square. That is minus 1 the whole square. So, we get 1. Okay. Square root of minus 1 is imaginary. That is can be denoted in the letter I. I square the value minus 1. I cube the value minus I. I raised to 4 the value 1. I raised to 4 the multiple namakku 1 ആയി മാറും. I raised to 4 raised to m. 4 the multiple namakku 1 ആയിട്ട് കിട്ടും. I the value usually denoted by square root of minus 1 നെയാണ് I എന്ന് വിളിക്കുന്നത്. I means imaginary number. So നമുക്ക് കിട്ടുന്ന നോക്കിയേ 6i എന്ന് b square minus 4ac 6i എന്ന് കിട്ടും. അപ്പോൾ അതിന്റെ റൂട്ട്സ് കണ്ടുപിടിക്കുമ്പോൾ x equal to minus b minus of minus 4 plus or minus square root of minus 36 by 2a. 2a യുടെ value 1. That is 4 plus or minus square root of minus 36, that is 6i by 2. അപ്പോൾ നോക്കിയേ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 2 plus or minus 3i എന്ന് കിട്ടും. ഒരു റൂട്ട് 2 plus 3i എന്നും കിട്ടും. രണ്ടാമത്തെ റൂട്ട് 2 minus 3i കിട്ടും. This type of numbers are called complex numbers. Complex numbers എന്ന് പറയും. കോംപ്ലക്സ് നമ്പേഴ്സ് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചാപ്റ്റർ പഠിക്കുന്നതാണ്. അന്നേരം വളരെ ഡീറ്റെയിൽ ആയി നമുക്ക് പഠിപ്പിക്കാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. This type of numbers are called complex numbers. Complex numbers occurs in conjugate pair. That is, ഒരു റൂട്ട് ആൽഫ പ്ലസ് ഐ ബീറ്റ ആണെങ്കിൽ മറ്റേ റൂട്ട് ആൽഫ മൈനസ് ഐ ബീറ്റ ആയിരിക്കും. ഞാൻ തിയറി ഒന്നുകൂടെ പറയാം. ഈ ബി സ്ക്വയർ മൈനസ് 4ac ലെസ് ദാൻ 0, there is no റിയൽ റൂട്ട്സ്. അവിടെ റിയൽ റൂട്ട്സ് ഒരിക്കലും ഉണ്ടാവില്ല. റിയൽ റൂട്ട്സ് ഇല്ലെങ്കിൽ പിന്നെ അത് ഇമാജിനറി റൂട്ട്സ് ആണ്. ഇമാജിനറി റൂട്ട്സ് ഓൾസോ കോൾഡ് കോംപ്ലക്സ് റൂട്ട്. ഇമാജിനറി റൂട്ട്സിനെ പറയുന്ന പേരാണ് കോംപ്ലക്സ് റൂട്ട്. കോംപ്ലക്സ് നമ്പേഴ്സ് കോംപ്ലക്സ് റൂട്ട്സ് ഒക്കേഴ്സ് ഇൻ കോൺജുഗേറ്റ് പെയർ. ഇവിടെ നോക്കിയേ 2 plus 3i ഒരു റൂട്ടാണ്. സെക്കൻഡ് റൂട്ട് 2 minus 3i ആണ്. ദാറ്റ് മീൻസ് കോംപ്ലക്സ് റൂട്ട് ഒക്കേഴ്സ് ഇൻ കോൺജുഗേറ്റ് പെയർ. കോൺജുഗേറ്റ് പെയർ ആയിട്ടാണ് കോംപ്ലക്സ് റൂട്ട് ഒക്കർ ചെയ്യുന്നത് കാണപ്പെടുന്നത്. ദാറ്റ് ഈസ് ഒരു റൂട്ട് ആൽഫ പ്ലസ് ഐ ബീറ്റ ആണെങ്കിൽ രണ്ടാമത്തെ റൂട്ട് ആൽഫ മൈനസ് ഐ ബീറ്റ ആയിരിക്കും. ദാറ്റ് ഈസ് എ കണ്ടീഷൻ വെയർ എ ബി സി ആർ റാഷണൽ നമ്പേഴ്സ്. ക്വാഡ്രാറ്റിക് ഇക്വേഷനിലെ
എയും ബിയും സിയും എയും ബിയും സിയും ഒക്കെ റാഷണൽ നമ്പർ ആയിരിക്കണമെന്ന് കണ്ടീഷനുണ്ട്. ഒരിക്കൽ കൂടെ പറയുന്നു, ഈ ബി സ്ക്വയർ മൈനസ് 4ac ലെസ് ദാൻ 0 ആണെങ്കിൽ അവിടെ റിയൽ റൂട്ട്സ് ഒന്നുമില്ല, റിയൽ റൂട്ട്സ് നിൽ, റിയൽ റൂട്ട്സ് ഒരിക്കലും ഉണ്ടാവില്ല. There exists imaginary roots, square root of -1, that is equal to I, imaginary roots. Imaginary roots also called complex root. അതിന് പറയുന്ന പേരാണ് കോംപ്ലക്സ് റൂട്ട്. ഈ 2 + 3aയും 2 - 3aയും കോംപ്ലക്സ് നമ്പേഴ്സിന് എക്സാമ്പിൾ ആണ്. കോംപ്ലക്സ് റൂട്ട് ഉണ്ടായാൽ ആ കോംപ്ലക്സ് റൂട്ട് കോൺജുഗേറ്റ് പെയർ ആയിട്ടാണ് കാണപ്പെടുന്നത്. ദാറ്റ് ഈസ് ഒരു റൂട്ട് ആൽഫ പ്ലസ് ഐ ബീറ്റ എന്ന് വന്നാൽ രണ്ടാമത്തെ റൂട്ട് ആൽഫ മൈനസ് ഐ ബീറ്റ ആയിരിക്കും. ക്വാഡ്രാറ്റിക് ഇക്വേഷനിലെ എയും ബിയും സിയും റാഷണൽ നമ്പേഴ്സ് ആയിരിക്കണമെന്ന് കണ്ടീഷനുണ്ട്. ഇത്രയുമാണ് നേച്ചർ ഓഫ് റൂട്ട്സ് ഓഫ് ദ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. ഇഫ് ബി സ്ക്വയർ മൈനസ് 4ac ലെസ് ദാൻ 0, there is no real roots. There is no real roots. Such type of roots are called imaginary roots. Imaginary roots also called complex root. Complex root occurs in conjugate pair. That is, ഒരു റൂട്ട് ആൽഫ പ്ലസ് ഐ ബീറ്റ എന്ന് കിട്ടിയാൽ മറ്റേ റൂട്ട് ആൽഫ മൈനസ് ഐ ബീറ്റ എന്ന് കിട്ടും. ദാറ്റ് ഈസ് കോൾഡ് കോൺജുഗേറ്റ് പെയർ. കോൺജുഗേറ്റ് പെയർ ആയിട്ടായിരിക്കും റൂട്ട്സ് ഒക്കർ ചെയ്യുന്നത്. എന്താണ് ഈ ഐ? ഐ മീൻസ് സ്ക്വയർ റൂട്ട് ഓഫ് -1. ഈ കോംപ്ലക്സ് നമ്പേഴ്സ് എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അന്നേരം നമുക്ക് ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഓർത്തിരുന്നാൽ മതി. കോംപ്ലക്സ് നമ്പേഴ്സ്, കോംപ്ലക്സ് റൂട്ട്സ് ഒക്കേഴ്സ് ഇൻ കോൺജുഗേറ്റ്. ഈ പി സ്ക്വയർ മൈനസ് 4ac ലെസ് ദാൻ 0, there is no real roots. There is no real roots. Such type of roots are called complex root. Complex root occurs in conjugate pair. Okay students, bye.